ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ റംസാൻ സ്പെഷ്യൽ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇതിനു വേണ്ടിയിട്ട് 2 ഉരുളക്കിഴങ്ങ്, അതുപോലെ വലിയ ഉള്ളി ഇത് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വലിയ ഉള്ളി ചെറുതായിട്ട് അരിയാം. കുറച്ച് പച്ചമുളക് ചതച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഒന്ന് വേവിച്ചെടുക്കണം. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടെടുക്കണം. നമ്മൾ വേവിച്ച ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞെടുക്കണം. നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ചതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മളിതിലേക്ക് ആവശ്യമായ ചിക്കനും ഈ കൂട്ടത്തിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച ചിക്കന് അതിൻ്റെ എല്ല് കളഞ്ഞിട്ട് ഒന്ന് പിച്ചിയെടുത്ത് മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കേണ്ടതുണ്ട്. ചിക്കൻ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഉരുളക്കിഴങ്ങും ഇതുപോലെ നന്നായിട്ടൊന്ന് പൊടിച്ച് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അതിന് ശേഷം കുറച്ച് റസ്ക് എടുത്ത് ഒന്ന് നന്നായി പൊടിച്ചെടുക്കണം. മിക്സിയിലിട്ടൊന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് 2 കോഴിമുട്ടയാണ്. സാധാരണ എല്ലാവരും വെള്ളയാണ് എടുക്കാറ്. ഞങ്ങൾ ഇതിന് വെള്ളയും അകത്തുള്ളതും രണ്ടും എടുക്കാറുണ്ട്. നല്ലൊരു ടേസ്റ്റാണിത്, അതെടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരു പാനിൽ കുറച്ച് എണ്ണ വെച്ച് അതിൽ നമ്മൾ മസാലക്കുള്ള സാധനങ്ങൾ ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി നമ്മൾ കുറച്ച് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചെയ്തത് അതിട്ടു. പിന്നെ നമ്മൾ പച്ചമുളക് ചതച്ചത് ഇട്ടു. അതുപോലെ വേപ്പില, ചപ്പ്, മല്ലിച്ചപ്പ്, പുതിന ഒക്കെ ഇട്ടു. അതിന് ശേഷം നമ്മുടെ കിഴങ്ങ് പൊടിച്ചെടുത്തത് അത് നമ്മൾ അതിലേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്ത് അതിന് ശേഷം അപ്പോൾ ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് റെഡിയാക്കി വെച്ച ചിക്കൻ പൊടിച്ചത് അതിലേക്ക് ഇടാം. എന്നിട്ട് അതിന് ശേഷം ഒന്നും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ നമുക്ക് റൗണ്ട് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു ബോട്ടിലിൻ്റെ മൂടി ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിലേക്ക് ഈ മസാല റെഡിയാക്കിയത് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. നന്നായി ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് പൊട്ടാത്ത രൂപത്തിൽ നമുക്കതിൽ നിന്ന് പുറത്തെടുക്കാൻ കഴിയും. അത് പുറത്തെടുത്തതിന് ശേഷം നമ്മൾ കോഴിമുട്ടയുടെ ഇത് ആക്കി വെച്ചതിലേക്ക് ഒന്ന് മുക്കിയെടുത്ത്
പിന്നെ അതിന് ശേഷം റസ്ക് പൊടി നന്നാക്കിയിട്ട് അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ആകുന്ന രൂപത്തിൽ ഇതുപോലെ മുക്കിയെടുക്കുക. കുറച്ച് എണ്ണ ഒരു ചട്ടിയിൽ ഒഴിച്ച് നന്നായി തിളച്ചതിന് ശേഷം ഇത് നമുക്ക് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഒരു സൈഡ് നന്നായി വേവായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിനെ പുറത്തെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കാണും. ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും.